ഏറ്റവും സന്തോഷം. ഇപ്പോഴും അനിൽകുമാർ പല കാര്യങ്ങൾക്കും മറുപടി പറഞ്ഞു, കരുവന്നൂര് വരെ പോയി, കെ ഫോണും എ ഐ ക്യാമറയും ഒക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും ഈ ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി കണ്ടതിൽ ഒരു രാഷ്ട്രീയ പ്രശ്നവും, നിരന്തരം ആർ എസ് എസിനെതിരെ സംസാരിക്കുന്ന, ആർ എസ് എസ് ഏറ്റവും വലിയ വർഗീയ കക്ഷിയാണെന്നും ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതാണെന്നും നിരന്തരം പറയുന്ന പാർട്ടിയുടെ നേതാവായ അനിൽകുമാറിന് തോന്നിയിട്ടില്ല. അനിൽകുമാറിന് അതിന് മറുപടിയും ഉണ്ടായില്ല. അടുത്ത ഘട്ടത്തിൽ പറയുമായിരിക്കും. വി വി രാജേഷ് പക്ഷേ നിങ്ങൾ ഹാപ്പി ആയിരിക്കും അല്ലേ? സമയത്തിൻ്റെ കാര്യത്തിൽ എന്നോടും നീതി പുലർത്തുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ ഈ ചർച്ച അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചയായിരുന്നെങ്കിലും ഏറ്റവും കൂടുതൽ പരാമർശിച്ചത് ഞങ്ങളുടെ പ്രസ്ഥാനത്തെക്കുറിച്ചാണ്, ഇപ്പോൾ ആർ എസ് എസിനെ കുറിച്ചാണ്, ബി ജെ പിയെ കുറിച്ചൊക്കെയാണ്. എനിക്കത് സന്തോഷമുണ്ട്. ഒന്നുകിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ തന്നെ ഞങ്ങളുടെ സംഘടനയോട് അത്രത്തോളം ഒരു ആരാധനയുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഞങ്ങളുടെ അടിത്തറ, ജനകീയ പിന്തുണ വർദ്ധിച്ചു വരുന്നതിലുള്ള ആശങ്കയുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിലായാലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കുറേ ദിവസമായി എ ഡി ജി പി ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നൊക്കെയുള്ള ചർച്ച നടത്തുന്നു. ഞാൻ പറയുന്നത് ഒരു 25-30 വർഷം മുമ്പാണ് ഇത്തരത്തിലുള്ള ചർച്ചയെങ്കിൽ ജനങ്ങൾക്ക് കൗതുകമുണ്ടായിരുന്നു. ഇപ്പോൾ ആർ എസ് എസിൻ്റെ പ്രചാരകനായിരുന്ന വ്യക്തിയാണ് കഴിഞ്ഞ ഒരു 10-11 വർഷം, ഒരു 10 വർഷത്തിനപ്പുറമായി ഈ രാജ്യത്തിലെ പ്രധാനമന്ത്രി. ഒരു 60-70% മന്ത്രിമാരും ആർ എസ് എസ് പശ്ചാത്തലം അല്ലെങ്കിൽ എ ബി വി പി പശ്ചാത്തലമുള്ളവരാണ്. ഒരുപാട് മുഖ്യമന്ത്രിമാർ വളരെ നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ ആർ എസ് എസിൽ പശ്ചാത്തലമുള്ളവരാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ മുഖ്യധാരയുമായി ഇഴുകിച്ചേർന്ന് ഇവർ, പിന്നെ വൈസ് പ്രസിഡൻറ്റ്, ഇന്ത്യൻ പ്രസിഡൻ്റൊക്കെ ആയിരുന്നവർ വളരെ വിജയകരമായി രാജ്യത്ത് നയിച്ചവരൊക്കെ തന്നെ ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസം നേടിയവരാണ്. അവരുടെ ഭരണ സമയത്താണ് മോഡിജിയോട് ഉൾപ്പെടെ നമ്മുടെ രാജ്യം പല മേഖലകളിലും ലോകത്തിൽ ഏറ്റവും മികച്ച രാഷ്ട്രമായി മാറുന്നത്, സാമ്പത്തിക മേഖല ഉൾപ്പെടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്ത് സ്വീകാര്യത കൂടുന്നു. ഇപ്പോൾ ഈ വാർത്ത ഈ ചർച്ച തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ യു എസ് വിസിറ്റിനെ കുറിച്ചാണ് നിങ്ങൾ വാർത്ത പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രത്തോളം നന്നായിട്ട് രാജ്യത്തെ നയിക്കുന്ന പലരും ആർ എസ് എസ് പശ്ചാത്തലമുള്ളവരാണ്. ഇപ്പോൾ ഒരു എ ഡി ജി പി അല്ല, ആയിരക്കണക്കിന് ഐ പി എസ് ഐ എ എസ് ഉദ്യോഗസ്ഥന്മാർ ഈ പശ്ചാത്തലമുള്ള നേതാക്കന്മാരെ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ വളരെ കൗതുകകരമായിട്ടൊന്നും ജനങ്ങൾക്ക് തോന്നുന്നില്ല. ഇത് ഡേ ടു ഡേ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. എത്രയോ ഈ ഒരു എ ഡി ജി പി അത്കുമാറിൻ്റെ പേര് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. എത്രയോ നേതാക്കന്മാർ, എത്രയോ ഉദ്യോഗസ്ഥന്മാർ പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയി കാണാറുണ്ട്. ഞാൻ പറയാം രാജേഷ്, ഈ ഗുജറാത്തിലേക്ക് എൻ്റെ അഭിപ്രായമല്ല, ഞാൻ അനിൽകുമാറിനോട് ചോദിച്ചത് ഇപ്പോഴും ഇതേ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഗുജറാത്തിലേക്ക് ഷിബു ബേബി ജോൺ പണ്ടൊന്ന് പോയപ്പോൾ പാർട്ടിക്കാർ പ്രതികരിച്ചത് ചോദിക്കട്ടെ. ഇപ്പൊ നമ്മുടെ സംസ്ഥാന ചീഫ് സെക്രട്ടറി ഗുജറാത്തിൽ പോയല്ലോ, സി എം ഡാഷ് ബോർഡ് പഠിക്കാൻ വേണ്ടി ഗുജറാത്തിൽ പോയി. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹത്തെ ഗുജറാത്തിലേക്ക് അയച്ചത്? ഒരു 10-20 വർഷം മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു വാർത്തയായിരുന്നു. നരേന്ദ്രമോദി ശിവഗിരിയിൽ വന്നപ്പോഴേക്കും അതിനുശേഷം ചാണകവെള്ളം തെളിച്ചു. ഇന്ന് ചാണകവെള്ളം തെളിച്ചവരും അവരുടെ പാർട്ടിയും എവിടെ നിൽക്കുന്നു, നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ പാർട്ടിയും എവിടെ നിൽക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇനി ആർ എസ് എസ് ആർ എസ് എസിൻ്റെ പ്രവർത്തന പദ്ധതിയിൽ ഒരു വർഷത്തിൽ ഇത്ര ദിവസം മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സമ്പർക്കം ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാറുണ്ട്. ഞങ്ങൾ സി പി എമ്മിൻ്റെ എം എൽ എമാരെ കാണാറുണ്ട്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കാണാറുണ്ട്, ഐ പി എസ് ഐ എസ് ഉദ്യോഗസ്ഥന്മാരെ കാണാറുണ്ട്, ന്യായാധിപന്മാരെ കാണാറുണ്ട്, ആർ എസ് എസ് നേതാക്കന്മാർ അങ്ങോട്ട് പോയിട്ട്. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് ഇനി കൂടുതൽ പോകുന്നില്ല. ഇവിടെ തൃശ്ശൂരിൻ്റെ പൂരത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, അവിടെ സി പി ഐയും കെ മുരളീധരനും പരാജയപ്പെട്ടു, അതാണല്ലോ പ്രശ്നം. കെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നട്ടും ബോൾട്ടും ഇല്ലാത്ത വാഹനത്തിൽ എന്നെ കയറ്റി വിട്ടതുകൊണ്ടാണ് ഞാൻ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം പെട്ടത്. സി പി ഐ പരാജയപ്പെട്ടു. സി പി ഐ മാവേലിക്കരയിൽ പരാജയപ്പെട്ടത് എന്തെങ്കിലും പൂരപ്രശ്നം കാരണമാണോ? സി പി ഐ തിരുവനന്തപുരത്ത് കെട്ടിവെച്ച കാശുപോലും കിട്ടാതായ എന്തെങ്കിലും പൂരപ്രശ്നം കാണും? ഇന്ത്യയിൽ സി പി ഐ എവിടെയാണ് ജയിച്ചത്? സി പി ഐ ജയിച്ചത് ഡി എം കെയുടെ സഹായത്തോട്. തമിഴ്നാട്ടിൽ ഒന്നും രണ്ട സീറ്റിൽ സി പി ഐ ജയിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ ഗവൺമെൻറ്റിൻ്റെ പാളിച്ചയാണ് ആ പൂരം അലങ്കോലമാക്കിയ സംഭവം. ഞങ്ങളുടെ നേതാക്കന്മാരാണ് ആദ്യമായി അന്വേഷണം ആവശ്യപ്പെട്ടത്, ജനങ്ങൾ ശക്തമായി തിരിച്ചടി കൊടുത്തു. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഞാൻ ഈ ഇവിടെ എന്താ സി പി എം പ്രതിനിധിയും കോൺഗ്രസിൻ്റെ കോൺഗ്രസ് പ്രതിനിധി സി പി എം ബി ജെ പി കൂട്ടുകെട്ടെന്നൊക്കെയാണ് പറയുന്നത്. എവിടെ കിട്ടിയാലും കേരളത്തിന് പുറത്ത് സി പി എമ്മിൻ്റെ പിന്നാലെ പായുകയാണ് കോൺഗ്രസ്. ഞാൻ കോൺഗ്രസുമായിട്ടുള്ള ചർച്ച വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ അതിൽ കടക്കുന്നില്ല. അജിത്കുമാറിന്റെ പൂരം അന്വേഷിച്ച റിപ്പോർട്ട് നിങ്ങൾക്ക് തൃപ്തികരമല്ല? പൂരം അന്വേഷിച്ച റിപ്പോർട്ട് അവർ ഗവൺമെന്റ് സമർപ്പിച്ചോട്ടെ. ഞാൻ എന്റെ പോയിന്റ്, സി പി ഐ പരാജയപ്പെട്ടത് തൃശ്ശൂരിൽ മാത്രമല്ല, മാവേലിക്കരയിലും തിരുവനന്തപുരത്തൊക്കെ പരാജയപ്പെട്ടു. ഇവിടെ അങ്ങ് പൂരമില്ലല്ലോ. കെ മുരളീധരൻ നട്ടും ബോൾട്ടും ഇല്ലാത്ത വണ്ടിയിൽ കയറ്റിയ പാവത്തിനെ ചാവേറാക്കിയതുകൊണ്ടാണ് അദ്ദേഹം തോറ്റത്. ഞാൻ ജീവനും കൊണ്ട് ഓടിയെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അവിടെ സുരേഷ് ഗോപിയുടെ സ്വീകാര്യത, നരേന്ദ്രമോദിക്കുള്ള പിന്തുണ, സുരേഷ് ഗോപി 5 വർഷമായി നടന്ന പ്രവർത്തനങ്ങൾ, ബി ജെ പിയോടുള്ള ജനങ്ങളുടെ വിശ്വാസം, തൃശ്ശൂർ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തകർ നടത്തിയ നല്ല രീതിയിലുള്ള പരിശ്രമം, അതൊക്കെ കൊണ്ടാണ് ഞങ്ങളവിടെ ജയിച്ചത്.
ഇനി ഞാൻ വേറെ ഒന്ന് പറയട്ടെ, ഇവിടെ ഞാൻ ചോദിച്ചതുകൊണ്ടാണ്, ഇതിനിടയിൽ വന്നതാണ്. ഈ പൂരം പൂരത്തിൽ ഒരു തരത്തിലുള്ള പൂരം അലങ്കോലമായതിൽ ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ടിനോട് യോജിക്കുന്നുണ്ടോ ബി ജെ പി? പൂരം ആ തൃശൂർ പൂരം കുറ്റമറ്റതായി നടത്തുന്നതിൽ പിണറായി വിജയൻ ഗവൺമെന്റ് പരാജയപ്പെട്ടു. അത് ഗവൺമെന്റ് ഇന്നിപ്പോൾ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. ഒരു ഐ പി എസ് ഓഫീസറെ പരിചയക്കുറവാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയുള്ള സ്ഥലത്ത് പരിചയസമ്പന്നരായ ഐ പി എസ് ഉദ്യോഗസ്ഥനെ നില ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല നടക്കുന്നുണ്ട്, തിരുവനന്തപുരത്ത് ഓണാഘോഷം നടക്കുന്നുണ്ട്, മറ്റുള്ള പല ആരാധനാലയങ്ങളിൽ ഇത്തരത്തിൽ ഈ ഉത്സവം ഒരു ദിവസം കൊണ്ട് വരുന്നതല്ലോ. ശബരിമലയായ ഉദ്യോഗസ്ഥരെ നടത്തേണ്ടത് ഗവൺമെന്റിന്റെ ഡ്യൂട്ടിയാണ്. പിണറായി വിജയൻ ശബരിമല പിണറായി വിജയൻ കൊളവാക്കിയില്ലേ പിണറായി വിജയൻ്റെ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഹൈന്ദവ ആരാധനാലയം നടക്കുന്ന ഉത്സവങ്ങളെ തകിടം പറിക്കുവാനുള്ള ഒരു ആസൂത്രണം ഒരു പക്ഷേ എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായേക്കാം.